ഇന്ന് രാത്രി നിർമ്മലമായ ഹൃദയമാണെങ്കിൽ നാഥൻ തരണം. കൃപ തരാതെ ശുദ്ധമനസാക്ഷി പ്രാപിപ്പാൻ നമുക്ക് കഴിയുകയില്ല. നേരായൊരു നല്ല മനസ്സ് വേണമെങ്കിൽ അത് കർത്താവ് തീർത്തു തരണം. ഇന്ന് രാത്രി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിപ്പാൻ, കർത്താവേ നല്ലൊരു ഹൃദയത്തിന് ഉടമയാണ്. നന്മയെന്നില്ല കർത്താവെ, പാപത്തിൽ എന്റെ അമ്മയെന്ന് ഗർഭം ധരിച്ചു. നന്മ ഹൃദയത്തിൽ വസിക്കാത്തൊരു മനുഷ്യൻ. പൗലോസ്ലീഹ പറയുമ്പോൾ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നന്മയാർ വേണ്ടിടുന്നു. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അറിയാം, പക്ഷേ പ്രവർത്തിക്കുന്നോ ഇച്ഛിക്കാത്ത കാരണം എന്നിൽ വസിക്കുന്നു. ആ സിന്നിന് പരിഹാരം വരുത്തുവാൻ, റെമഡി വരുത്തുവാൻ യേശുനാഥൻ വന്നത്. അങ്ങനെയെങ്കിൽ ഈ പാട്ടൊന്ന് പാടാൻ വേണ്ടി ഇങ്ങനെയാ പറയുന്നത്, നിന്റെ തിരുസന്നിധിയിൽ നിന്നും കർത്താവെ എന്നെ തള്ളിക്കളയരുതേ. ഇന്ന് രാത്രി വരുമ്പോൾ എന്റെ പ്രവൃത്തിയിൽ, എന്റെ ചിന്തയിൽ, കൊടുക്കൽ വാങ്ങലുകളിൽ, പെരുമാറ്റങ്ങളിൽ അങ്ങയുടെ പരിശുദ്ധ റൂഖയെ ദുഃഖിപ്പിക്കുന്ന പ്രവൃത്തികൾ വന്നെങ്കിൽ കർത്താവെ എന്റെ സന്ധിയിൽ നിന്ന് തള്ളിക്കളയല്ലേ. ആ പരിപാവനായ ആത്മാവിനെ എന്റെ ഉള്ളിൽ നിന്ന് എടുത്തു കളയല്ലേ. ദാവീദ് പൊട്ടിക്കരയുക. പരിശുദ്ധാത്മാവിനെ എടുത്താൽ പിന്നെ നമുക്ക് എന്താ സന്തോഷം. Amen. When the Holy Spirit hovers upon you, that's when you got the joy of the Lord. The joy of the Lord is our strength. If you lose the Holy Spirit, man, what can you get joy from? ഈ ലോകത്തിലെ യാതൊന്നിനും എനിക്കോ നിങ്ങൾക്കോ സന്തോഷം തരാൻ കഴിയില്ല. അടുത്ത വരി ഇങ്ങനെയാണ് പറയുന്നത്, രക്ഷിതമാം പരമാനന്ദം. ആ രക്ഷ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഒരു പരമാനന്ദമുണ്ട്. അതുകൊണ്ട് രക്ഷിക്കപ്പെടണമെന്ന് പറയുന്നത്. ഇതാകുന്ന സുപ്രസാദ കാലം, ഇതാകുന്ന രക്ഷാ ദിവസം. അവനെ കണ്ടെത്താകുന്ന കാലത്ത് അവനെ അന്വേഷിക്കണം. നിന്റെ വാതിൽക്കൽ വന്ന് മുട്ടുമ്പോൾ ഹൃദയം തുറന്നു കൊടുക്കണം. വചനം നിനക്ക് വെളിപ്പെടുത്തുമ്പോൾ അംഗീകരിക്കണം. കാരണം ആ രക്ഷയെങ്കിലേക്ക് വരുമ്പോൾ ബൈബിൾ വായിക്കുമ്പോൾ എങ്ങനെയാ, കാരാഗ്രഹ പ്രമാണിയും കുടുംബവും അവൻ രക്ഷിക്കപ്പെട്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതിൽ വീടടക്കം എന്ത് ചെയ്തു. ഇതൊരു ആനന്ദമാ പ്രിയമുള്ളവരെ. രക്ഷയിലേക്ക് വന്ന് അവനോട് ചേരുവാൻ മാമോദിസ വിശ്വസിച്ചേറ്റ്, പ്രായമുള്ളവരെ മുക്കാൻ പറ്റുകയില്ല, കൊച്ചുകളെ മുക്കാൻ പറ്റുകയില്ല, വിശ്വസിച്ച് അവനോട് ചേർന്ന് ആത്മാവിന്റെ അഭിഷേകം നമ്മളിലേക്ക് പ്രാപിക്കും. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു പരമാനന്ദമാണത്. ആ പരമാനന്ദം കർത്താവേ, പാപം ചെയ്താൽ ഈ പരമാനന്ദം പോകും, അശുദ്ധിയിൽ ജീവിച്ചാൽ ഈ പരമാനന്ദം പോകും. ദാവീദ് പൊട്ടിക്കരയുക. എന്റെ ബലം അവിടുന്ന് ആ എണ്ണ കൊണ്ട് എന്റെ തലയെ അഭിഷേകം ചെയ്തത്. ആ സന്തോഷം പോയാൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ആ രക്ഷകവും പരമാനന്ദം നീ വീണ്ടും തരണേ, നൽകണേ. കൺമഷമിയലാ ഒരു മനം എന്നിൽ ചിന്മയ രൂപ തന്നരുക. ഈ ഗാനം നമുക്കൊന്ന് ചേർന്ന് പാടി ദൈവത്തെ സ്തുതിക്കാം. നാം സ്വന്തം പാടുന്ന പേരോട് ചേർന്ന് ദൈവത്തെ ധ്യാനത്തോടെ കരയണോ കരയാം, സമർപ്പണത്തോടെ പാടി. നിർമ്മലമായൊരു ഹൃദയമേ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു മനസ്സും ദേവാ, നിർമ്മലമായൊരു ഹൃദയമേ നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു മനസ്സും ദേവാ, തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതേ. പരിപാവനമേ എന്നിൽ നിന്നും ഇരുകേടുതരുതേ. നിർമ്മലമായൊരു ഹൃദയമേ നിർമ്മിച്ചരുളുക
Hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന്റെ ഒരു പ്രത്യേകത, ചങ്കുപൊട്ടി അവന്റെ മുമ്പിൽ കഴിയുന്നു. ഹൃദയത്തിന്റെ പാപത്തിന്റെ കളങ്കങ്ങളെയെല്ലാം കഴുകി കളഞ്ഞു നിർമ്മലമായ ഹൃദയത്തിൽ. ദാവീദ് പറയാ, കർത്താവേ, അങ്ങനെ നീ ചെയ്യുമ്പോൾ ഞാൻ പാപികളെ ഉപദേശിക്കും, പാപികൾ നിങ്ങളിലേക്ക് എന്ത് ചെയ്യും? പകൽക്കാലം കർത്താവ് നോക്കുന്ന പെർഫെക്റ്റ് ആയവരെയല്ല, പക്ഷെ പെർഫെക്ഷൻ ഇഷ്ടമാവും. പറയും, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധനാണ്. എന്നാൽ ഇടറി വീണാൽ അവന്റെ മുഖത്ത് നോക്കി ചെങ്ക പൊട്ടിയെന്ന് കരുതാൻ, കർത്താവേ മെസ്ഡ് അപ്പ് എന്ന് പറയുന്നു, ഐ നീഡ് യു ഹെൽപ്പ് എന്ന് പറയുന്നു. ഇറങ്ങിയവന്റെ കൈ തന്ന ചേറ്റുകുടിയെന്ന് വലിച്ച് നിന്നെ വചനമാകുന്ന വെള്ളം കൊണ്ട് കഴുകിയ പാറമിൽ, ക്രിസ്തു പറഞ്ഞ പാറമിൽ നിർത്തി.